ആരിഫ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് പറഞ്ഞത് കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ വായിക്കുകയുണ്ടായി. എനിക്ക് ഇതിന് കമൻ്റ് പറയാൻ ഒന്നേ ഉള്ളൂ, കേരളീയർ ചോറല്ലേ തിന്നുന്നത്? ആ കേരളീയർ തിന്നുന്ന ചോറാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തില്ലേ കഴിഞ്ഞ ഇലക്ഷന്? എന്നിട്ടും ആരിഫും ആ പാർട്ടിക്കാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും ഇതുവരെയും സൂര്യൻ ഉദിച്ചത് അറിഞ്ഞില്ലേ, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചത് അറിഞ്ഞില്ലേ? ഇരുട്ട് പടർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു എന്നല്ലേ അർത്ഥം? ആരിഫ് ഇന്നലെ പറഞ്ഞിരിക്കുന്ന പത്രത്തിൽ വായിച്ചപ്പോൾ അത്ഭുതം തോന്നി. കുറേ ഫെമിനിസ്റ്റുകൾ, മാവോയിസ്റ്റുകൾ, കുറേ സ്ത്രീകൾ അവരവരുടെ തണ്ടേടം കൊണ്ട് ഈ അനുഷ്ഠാനത്തിൻ്റെ ലംഘനത്തിന് ശബരിമലയിലേക്ക് കയറിയത് സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെച്ച് സർക്കാരിനെ അവഹേളിക്കാനായിട്ട് ശ്രമിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ 15,000 പോലീസിനെ കെട്ടിപ്പെറുക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഫെമിനിസ്റ്റുകളെ പോലീസ് ഡ്രസ്സിട്ട് പോലീസ് ട്രെയിനിങ് അക്കാഡമിയിൽ പോലും പോകാത്ത DYFI-ക്കാരെ ലാത്തിയും കൊടുത്ത് അവിടെ തല്ലാൻ വിട്ടതൊക്കെ ആരായിരുന്നോ ആവോ? അവിടെ നവോത്ഥാന മതിലുണ്ടാക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസം രാവിലെ ഇരുട്ടിൻ്റെ മറവിലൂടെ 7 പോലീസുകാരെ ശബരിമലയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോയത് ആരാണാവോ? അങ്ങനെയാണ് ഇത് ഫെമിനിസ്റ്റുകൾ തന്നെത്താനെ ചെയ്തതാണെങ്കിൽ, അതുപോലെ തന്നെ തലയിൽ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് ശബരിമലയിലേക്ക് കൊണ്ടുപോകാൻ കൂടെ നിന്ന പോലീസുകാരെ സഹായിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണാവോ? ഒരാളുടെ പേരിൽ തന്നെ 1,242 കേസെടുത്തത് അതാരുടെ പേരിലാണാവോ? ഒരു മന്ത്രിയെ, കേന്ദ്രമന്ത്രിയെ പോലും തടഞ്ഞു നിർത്തി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാണാവോ? ഈ കഴിഞ്ഞ മിഥുനമാസം 1-ാം തീയതി ഒരു പ്രശ്നവും ഉണ്ടാവാതെ കാര്യങ്ങൾ തീർത്തത് ആരാണാവോ? തുലാമാസം 1-ാം തീയതി സ്ത്രീകളെ കേറ്റിയേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഓരോരുത്തരും അതിനെ ന്യായീകരിച്ചുകൊണ്ട് ശരിക്കും ഈ നാടിൻ്റെ ശാപമായിട്ടുള്ള ദേവസ്വം മന്ത്രി അയാളുൾപ്പെടെ, അങ്ങേരുൾപ്പെടെ, പിന്നെ നമ്മുടെ ഭരണാധികാരികളും പാർട്ടി സെക്രട്ടറിമാരും എല്ലാം കൂടി ചേർന്ന് പാർട്ടി ഗ്രാമങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച, പാർട്ടിയുടെ ഗ്രാമങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച ഈ ഫെമിനിസ്റ്റുകളെ ആരും അറിയാതെ വണ്ടിത്താവളം വഴിക്കോ വേറെ ഏതൊക്കെയോ വഴിക്കോ കൊണ്ടുവന്ന് ശബരിമലയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ചെയ്ത ക്രൂരതകളൊക്കെ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞ് വീഡിയോ ആയിട്ട് നിൽക്കുമ്പോൾ ആരിഫെ, നിങ്ങൾക്കെന്താ മാനസികമായിട്ട് രാഹുൽ ഗാന്ധിയെ പോലെ വല്ലതും പറ്റിയോ? ഇതൊക്കെ നിങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ CPM ചെയ്യിച്ചിട്ട് അതിൻ്റെ കൂടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും മന്ത്രിമാരും ഒരക്ഷരമിണ്ടിയിട്ടില്ല. May 23-ാം തീയതി രാത്രി കഴിഞ്ഞപ്പോഴാണ്, ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോഴാണ് സംഭവമൊക്കെ ഓരോരുത്തരും സംസാരിക്കാനും പാർട്ടിക്കാരൊക്കെ സംസാരിക്കാനും തുടങ്ങിയത്. ഈ ക്രൂരത ശബരിമല ശാസ്താവിൻ്റെയും തന്ത്രിമാരെ തെറി പറഞ്ഞതും പൂജാരിമാരെ തെറി പറഞ്ഞതും യോഗക്ഷേമ സഭയെ തെറി പറഞ്ഞതും എല്ലാ തിന്മകളുടെയും കൂട്ടുനിന്ന് ഇതൊക്കെ ചെയ്തതും ഇതെല്ലാം ചെയ്തതും ഒരൊറ്റ പാർട്ടിയും പാർട്ടിയുടെ തലപ്പത്തുള്ളവരുമാണെന്ന് അറിഞ്ഞിട്ട് എന്തിനാണാവോ ഇതൊന്നും അറിയാത്ത മട്ടില് ആ സ്ത്രീകളെ ബലിയാടുകളാക്കുന്നത്? എത്ര പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ ഇത് വളരെ വൃത്തികെട്ട പരിപാടിയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർട്ടിയിലെ മുകളിലുള്ളവർ അനുഭവിക്കുന്ന വേദനകൾ, അവരവർ ചെയ്തു കൂട്ടിയ ക്രൂരതയുടെ പരിണത ഫലം വീടും പാർട്ടിയും പാർട്ടി പ്രവർത്തകരൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെതറുമ്പോൾ, പല ജയിലുകളിൽ നിന്നും പല സാധനങ്ങൾ പുതിയ DGP എടുക്കുമ്പോൾ, പുതിയ IG എടുക്കുമ്പോൾ, പാർട്ടിക്ക് നിന്ന് തിരിയാൻ പറ്റാത്തപ്പോഴത്തേക്കും ആരിഫ് കണ്ടുപിടിച്ച പുതിയ മെത്തേഡായത്, ഫെമിനിസ്റ്റുകളും മാവോയിസ്റ്റുകളൊക്കെ തന്നെത്താനെയാണ് കയറിയത്. ഇത്രയും അങ്ങനെ തന്നെത്താനെയാണ് കയറിയെങ്കിൽ ഇത്ര പോലീസുകാരുടെ ആവശ്യം ഉണ്ടായിരുന്നോ? ഭക്തന്മാർ കൈകാര്യം ചെയ്യുമായിരുന്നില്ലേ? 40 പേരെ തിരുനെൽവേലിയിൽ നിന്ന് കെട്ടിയെടുത്ത് കൊണ്ടുവന്ന് കയറ്റാൻ ശ്രമിച്ചതാരാ? ഒന്ന് ആരിഫ് പറഞ്ഞാൽ ശരിയാ, പാർട്ടിയുടെ ഭാര്യമാരും പാർട്ടിക്കാരുടെ ഭാര്യമാരും മക്കളും അനുജത്തിമാരും ആരും കയറിയിട്ടില്ല. കാരണം അവർക്ക് കുറച്ചും കൂടി സ്ത്രീത്വവും ചൈതന്യവും ഭർത്താവിനേക്കാളും അച്ഛനേക്കാളും കൂടുതലുള്ളത് കൊണ്ട് അവർ ചെയ്തില്ല. പക്ഷേ ബാക്കിയുള്ളതിനൊക്കെ കയറ്റാൻ ശ്രമിച്ചിട്ട് കാട്ടിക്കൂട്ടിയ കോപ്രായത്തരൊന്നും ഇവിടുത്തെ മാമാ മാധ്യമങ്ങളും ബാക്കിയുള്ളവരൊക്കെ പാർട്ടിയെയും ഭരണാധികാരികളെയും ഒക്കെ സഹായിക്കാൻ നിന്നതെല്ലാം കൂടി ചേർത്ത് ആരിഫ് ഒരു സുപ്രഭാതത്തിൽ അത് മുഴുവനും ആ സ്ത്രീകളുടെ തലയിൽ വെച്ചത് അത്ഭുതകരമായി തോന്നുന്നു. ഏതായാലും ഇതൊക്കെ ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം അല്ലേ?